ഹലോ ഗൈസ്. കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിലൊരു വീഡിയോ ഇട്ടായിരുന്നു, ഒരു ചെറിയൊരു ബി പി സൗണ്ട് വരുന്നത്. അതായത് നമ്മളെ ഈ മീറ്ററിൽ ആവശ്യം വരുന്നത്. അതെങ്ങനെ ക്ലിയർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് അത് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. ഈ റൈറ്റ് സൈഡിൽ, ഏറ്റവും റൈറ്റ് സൈഡിൽ ഒരു ഹോം ബട്ടൺ ഉണ്ട്. ആ ഹോം ബട്ടൺ അമർത്തുക. ഹോം ബട്ടൺ അമർത്തിയിട്ട് ഈ മെസ്സേജ് കാണുന്നുണ്ടോ? ആ മെസ്സേജ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. പിന്നെ റൈറ്റ് സൈഡിൽ ആദ്യം ഹോം ബട്ടൺ ഉണ്ടാവും. ഞാൻ എൻ്റെ ഐ ഡി കാണിക്കുന്നതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ജസ്റ്റ് ഹോം ബട്ടൺ അമർത്തുക. അപ്പം ആ ഒരു സൗണ്ട് ക്ലിയർ ആവുന്നതാണ്. ഓക്കെ. പിന്നെ ചെറിയൊരു മഴക്കോളുണ്ട്. ഓർഡറൊന്നും എടുത്തിട്ടില്ല. ഇത് മന്ത് എൻഡ് ആയതുകൊണ്ട് ജസ്റ്റ് പെർസെൻറ്റേജും കാര്യം 5-ൽ തന്നെ കിടക്കുന്നതാണ്. അപ്പം ഒന്നും എടുത്തിട്ടില്ല. ഇനി നെക്സ്റ്റ് മന്ത് മുതൽ നമുക്കൊരു 30% എങ്ങനെയെങ്കിലും പിടിക്കാൻ നോക്കണം. 24 hours ആയതുകൊണ്ട് മാക്സിമം പിടിക്കാൻ നോക്കാം. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവും. എന്തെങ്കിലും ഇഷ്യൂസ് വരുന്നുണ്ടെങ്കിൽ അതുപോലെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ.